വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതുപോലെയായി ഇപ്പോൾ. ശശി തരൂർ കേരളത്തിൽ കാലെടുത്തു വെച്ചതും പാവത്തിന്റെ നാവൊന്ന് പിഴച്ചു. തരൂരിനെ കളത്തിലിറക്കിയ ലീഗ് ഇപ്പോൾ വമ്പൻ തിരിച്ചടിയാണ് നേരിടുന്നത്. പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ പരിപാടിയിൽ കോൺഗ്രസ് നേതാവ് തന്നെ എബ്ദിർ അഭിപ്രായം പറഞ്ഞപ്പോൾ ലീഗിനെ അത് ശരിക്കും വെട്ടിലാക്കിയിരുന്നു. ഇപ്പോൾ ഈ പ്രസംഗത്തിൽ മലക്കം മറിഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ശശി തരൂർ. ഇസ്രയേലിലേക്ക് ഹമാസ് ഭീകരാക്രമണം നടത്തി 1400 പേരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു തരൂറിന്റെ പ്രസംഗത്തിലെ വാചകം. ഈ സാഹചര്യത്തിലാണ് തരൂർ ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. താൻ എന്നും പാലസ്തീൻ ജനതയ്ക്കൊപ്പമാണെന്നും തരൂർ പറഞ്ഞു. തന്റെ പ്രസംഗം ഇസ്രയേലിനെ അനുകൂലമാക്കി ആരും വ്യാഖ്യാനിക്കേണ്ടെന്നും പ്രസംഗത്തിലെ ഒരു വാചകം മാത്രം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കുന്നതിനോട് യോജിപ്പില്ലെന്നുമാണ് ശശി തരൂർ പറഞ്ഞത്. വേദിയിൽ വെച്ച് തന്നെ ശശി തരൂറിന്റെ അഭിപ്രായത്തെ എതിർത്ത് MK മുനീർ അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. M സ്വരാജും KT ജലീലും തരൂറിന്റെ നിലപാടിനെതിരെ രംഗത്തെത്തിയിരുന്നു. കോഴിക്കോട്ട് നടന്നത് ഇസ്രയേൽ അനുകൂല സമ്മേളനമാണോ എന്ന ചോദ്യവുമായിട്ടാണ് KT ജലീൽ രംഗത്തെത്തിയത്. പാലസ്തീനിലെ പൊരുതുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ലീഗ് കോഴിക്കോട്ട് കടപ്പുറത്ത് സംഘടിപ്പിച്ച റാലിയിൽ മുഖ്യപ്രഭാഷകൻ ശശി തരൂറിന്റെ പ്രസംഗം കേട്ടാൽ ഫലത്തിൽ ഇസ്രയേൽ അനുകൂല സമ്മേളനമാണെന്നേ ആർക്കും തോന്നുക. മിസ്റ്റർ ശശി തരൂർ, പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെ അടിയും ഇടിയും വെടിയും തൊഴിയും ആട്ടും തുപ്പും സഹിക്കവയ്യാതെ പ്രതികരിച്ചതിനെ ഭീകര പ്രവർത്തനമെന്ന് താങ്കൾ വിശേഷിപ്പിച്ചപ്പോൾ എന്തേ ഇസ്രയേലിനെ കൊടും ഭീകരെന്ന് അങ്ങ് വിളിച്ചില്ല? മിസ്റ്റർ തരൂർ, അളമുട്ടിയാൽ ചേരയും കടിക്കും. അന്ത്യനാൾ വരെ ലീഗിന്റെ ഈ ചതി പാലസ്തീന്റെ മക്കൾ പൊറുക്കില്ല. പാലസ്തീൻ ജനതയുടെ ഉള്ളൊരുക്കം കണ്ട് വേദനിച്ച് വന്നവരോടാണ് ശശി തരൂർ ഇസ്രയേൽ മാല പാടിയത്. സമസ്തയ്ക്ക് മുൻപിൽ ശക്തി തെളിയിക്കാൻ ലീഗ് നടത്തിയ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി ഫലത്തിൽ ലീഗിന് തന്നെ വിനയായി. ലീഗ് ഒരുക്കിക്കൊടുത്ത സദസ്സിനോട് ശശി തരൂർ പ്രസംഗിക്കുന്നതാണ് വീഡിയോ ക്ലിപ്പിംഗിൽ കൊടുത്തിരിക്കുന്നത്. പാലസ്തീനികളുടെ ചിലവിൽ ഒരു ഇസ്രയേൽ ഐക്യദാർഢ്യ സമ്മേളനത്തിന് വേദിയൊരുക്കിയ ലീഗിനോട് ചരിത്രം പൊറുക്കില്ല. വടികൊടുത്ത് അടിവാങ്ങി അന്തവും കുന്തവും തിരിയാത്തവർ എന്നാണ് KT ജലീൽ പ്രതികരിച്ചത്. കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ ചിലവിൽ ശശി തരൂർ ഇസ്രയേൽ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയിരിക്കുകയാണെന്നും M സ്വരാജ് പ്രതികരിച്ചു. ഇസ്രയേൽ ലക്ഷണബദ്ധ ഭീകര രാഷ്ട്രമാണെന്ന് പറയാൻ കോൺഗ്രസ് നേതാവിന് ഇപ്പോഴും കഴിയുന്നില്ല. 10 അവീവിൽ നിന്ന് ഇസ്രയേലും ലീഗ് വേദിയിൽ നിന്നും തരൂറും പാലസ്തീനെ ആക്രമിക്കുകയാണെന്നും സ്വരാജ് പറഞ്ഞു.